ഇതിലിപ്പോൾ ഈ പറഞ്ഞ വ്യക്തി രണ്ട് വർഷം മുമ്പ് ബി ജെ പിയുടെ ഓഫീസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെ നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ ഒരു നിലയ്ക്കും അദ്ദേഹത്തെ തുടർന്ന് ആ സ്ഥാനത്ത് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് ഞങ്ങൾ പുറത്താക്കിയത്. സ്വാഭാവികമായിട്ട് ഈ ആരോപണം ഉന്നയിക്കുന്നത് ആ പുറത്താക്കപ്പെട്ടതിന്റെ വൈരാഗ്യം. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ബി ജെ പിക്ക് ജയസാധ്യതയുള്ള സീറ്റുകളാണ് ചേലക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും അതുപോലെ വയനാടാണെങ്കിലും വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി എൻ ഡി എ സഖ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ബി ജെ പിയുടെ ജയസാധ്യത ആ ജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കണം, തടയിടണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി, വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി അദ്ദേഹത്തെ വിലക്കെടുത്ത് സി പി എം നേതൃത്വം ഒരു ചാനലിനെ ഉപയോഗിച്ച് അദ്ദേഹത്തെ വിലക്കെടുത്ത് ഇത്തരത്തിലുള്ള ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതാണ്. സതീശൻ പണം കിട്ടിക്കഴിഞ്ഞാൽ എന്തും പറയും, അത് ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ പുറത്താക്കിയത്. അദ്ദേഹത്തിന് അതിന് നിരവധി പരാതികൾ ജില്ലാധ്യക്ഷൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കിയത്. അദ്ദേഹത്തെ പുറത്താക്കിയിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞില്ല? കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞില്ല? ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ വേളയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാര്യം പറയുന്നത് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം. പിന്നെ അയാൾ പറയുന്നത് തന്നെ വളരെ വ്യക്തമായിട്ട് അത് കളവാണ് എന്ന് ബോധ്യപ്പെടും. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി, ഇപ്പൊ ഞാനും ജില്ലാധ്യക്ഷൻ ഞാൻ സ്ഥാനാർത്ഥിയാണ്, കുന്നംകുളത്ത് സ്ഥാനാർത്ഥിയാണ്. കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്തും കോന്നിയിലും നിയമസഭാ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ തൃശൂർ ഓഫീസിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. ഞാൻ മുഴുവൻ സമയവും കുന്നംകുളത്തായിരുന്നു. കെ സുരേന്ദ്രൻ ഒരിക്കൽ പോലും തൃശൂർ ജില്ലയിൽ പോലും പ്രവേശിച്ചിട്ടില്ല ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം. അപ്പോ ഇതൊക്കെ ഞങ്ങളുടെ കോൾ രജിസ്റ്ററോ ഒക്കെ പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തില്ലാത്ത ഞങ്ങളുടെ സാന്നിധ്യത്തിൽ പണം കൈമാറിയെന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെ ഏറ്റവും വലിയ തെറ്റാണെന്നുള്ളത് നിങ്ങൾക്ക് പോലും അന്വേഷിച്ചാൽ ബോധ്യപ്പെടും. കെ സുരേന്ദ്രൻ ആ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും സമയത്ത് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ടോ? നിങ്ങൾ അന്വേഷിച്ചോളൂ, അല്ലെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ കോൾ രജിസ്റ്റർ പരിശോധിക്കട്ടെ. ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഇത് ആ സതീശന് വിലക്കെടുത്ത് ഇതിന്റെ പിന്നിൽ കൃത്യമായി ബി ജെ പിയുടെ ജയസാധ്യത തകർക്കാൻ വേണ്ടി ബോധപൂർവം കെട്ടിച്ചമച്ചിട്ടുള്ള ഒരു കഥയാണ്. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഈ കൊടകര ആരോപണം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും എല്ലാ തെരഞ്ഞെടുപ്പിലും. ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്ന സമയത്തുണ്ടായിരുന്നു, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൊടകരയുടെ പേരും പറഞ്ഞ് സുരേഷ് ഗോപിയുടെ വിജയത്തെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഈ കൊടകര ആരെങ്കിലും പൊക്കിക്കൊണ്ടുവരും. അപ്പോ അത് ഒരു സ്ഥിരം പതിവാണ്, ഞങ്ങൾക്ക് അതിശയൊന്നുമില്ല. ഇപ്പൊ സതീശൻ, ഈ പുറത്താക്കപ്പെട്ട സതീശൻ എന്തേ ഇത്ര കാലം ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. കുറച്ച് വൈകി പോയി നിങ്ങൾ അയാളെ കണ്ടെത്താൻ. അപ്പോ ആ കാര്യത്തിൽ ഞങ്ങൾ അതിനൊരു വിലയും കൽപ്പിക്കുന്നില്ല. ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത നിരവധി തരത്തിലുള്ള പരാതികളുള്ള ബി ജെ പി ഓഫീസിൽ നിരവധി ആളുകൾ ഇയാൾ കടം വാങ്ങിയിട്ടുള്ള പണം ചോദിച്ചിട്ട് വരുന്ന ഒരു സാഹചര്യം, എത്രയോ എത്രയോ കേസുകൾ, എത്രയോ എത്രയോ ആളുകൾ, ഞാൻ അയാളുടെ നിലവാരത്തിലേക്ക് തരം താഴുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മറ്റു കാര്യങ്ങൾ സൂചിപ്പിക്കാത്തത്. കാരണം അയാൾ പറഞ്ഞതുകൊണ്ട് മാത്രം മറുപടി പറയാൻ നിർബന്ധിതനായതാണ്. ഇത്തരം വില കുറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾ പറയാറില്ല. അതുകൊണ്ടാണ് എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ളത് പോലും ഇപ്പോ പറയാൻ നിർബന്ധിതനായതാണ്. എന്തായാലും അയാൾ നല്ല ആളാണെങ്കിൽ ഓഫീസ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടില്ലല്ലോ. മിനിമം നിങ്ങൾ അത്രയെങ്കിലും ചിന്തിച്ചാൽ മതി. അയാളൊരു നല്ല ആളാണെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങൾ പുറത്താക്കില്ല. പുറത്താക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഒരു നിലയ്ക്കും തുടർന്നു കൊണ്ടുപോകാൻ പറ്റാത്ത സ്വഭാവങ്ങളുള്ള ആളാണ്. നീ തൃശൂര് ആരോട് വേണമെങ്കിലും നിങ്ങൾ അയാളെ കുറിച്ചിട്ട് അന്വേഷിച്ചോളൂ. അയാളുടെ നാട്ടിലോ അയാളുടെ സുഹൃത്തുക്കളോ അയാളെ അറിയുന്ന ആരോട് വേണമെങ്കിൽ നിങ്ങൾ അന്വേഷിക്കൂ, കൃത്യമായിട്ട് അന്വേഷിക്കൂ. എന്ത് ക്രെഡിബിലിറ്റിയാണ് ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആൾക്കുള്ളത് എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാത്ര എനിക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാറുണ്ട്.